ശൂന്യാകാശ ദൗത്യങ്ങൾ എന്നത് എല്ലാ രാജ്യങ്ങളുടെയും വലിയ ആഗ്രഹമാണ്. അമേരിക്ക, റഷ്യ, ചൈന ഇവരാണ് ബഹിരാകാശ ഗവേഷണങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും നടപടികളെല്ലാം വളരെ രഹസ്യാത്മകവുമാണ്. പരസ്പരം തോൽപ്പിക്കണം, പണത്തിന്റെ ആർഭാടം കാണിക്കണം, വേണ്ടി വന്നാൽ ബഹിരാകാശം യുദ്ധവേദിയാക്കണം, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ കണ്ടെത്തണം, ഇതിനൊക്കെയാണ് ഈ മൂന്ന് രാജ്യങ്ങളും മുൻഗണന നൽകുന്നത്. ലോകത്ത് എന്ത് നടന്നാലും അറിയണമെന്നാണ് അമേരിക്കയുടെ വാശി. മറ്റുള്ളവരുടെ ഉപഗ്രഹങ്ങളെ ആകാശത്ത് വെച്ച് നശിപ്പിക്കാനുള്ള ഗവേഷണത്തിലാണ് ചൈന. റഷ്യയും അമേരിക്കയും ഒരു കാലത്ത് ബഹിരാകാശ യുദ്ധം വരെ മനസ്സിൽ കണ്ടിരുന്നു. ഇരുവരും തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റു രാജ്യങ്ങളെ സഹായിക്കാറുമില്ല. ഈ വമ്പൻ രാജ്യങ്ങളെല്ലാം ബഹിരാകാശ ചെലവുകൾ താങ്ങാനാവാതെ നട്ടം തിരിയുമ്പോഴാണ് നമ്മളുടെ ഇന്ത്യ കുറഞ്ഞ ചെലവിൽ ചന്ദ്രയാൻ 3 വിജയിപ്പിച്ചിരിക്കുന്നത്. ഈ നേട്ടം അസൂയയോടെ നോക്കിക്കാണാൻ മാത്രമേ ലോക രാജ്യങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ബഹിരാകാശ ഗവേഷണങ്ങളുടെ അതിഭീമമായ ചെലവ് മറികടക്കാൻ അമേരിക്ക ഇലോൺ മാസ്കിനെ പോലെയുള്ള സ്വകാര്യ സാമ്പത്തിക ഭീമന്മാരെ ആശ്രയിക്കുകയാണ്. റഷ്യ ബഹിരാകാശ ഗവേഷണ രംഗത്ത് നിന്ന് ഏതാണ്ട് പിന്മാറി കഴിഞ്ഞു. എന്നാൽ ഇന്ത്യൻ രീതി എന്തായിരുന്നു എന്ന് നോക്കാം. ചന്ദ്ര ദൗത്യങ്ങൾക്കായി ഓരോ രാജ്യങ്ങളും ചെലവാക്കിയ തുക ഇതാണ്. ലൂണ 25 വിക്ഷേപണത്തിനായി 1600 കോടി രൂപയാണ് റഷ്യ ചെലവാക്കിയത്. 1960 മുതൽ 70 വരെയുള്ള കാലഘട്ടത്തിൽ ചന്ദ്ര ദൗത്യങ്ങൾക്കായി റഷ്യ ചെലവാക്കിയതാകട്ടെ 1,65,00,000 കോടി രൂപയാണ്. നീൽ ആംസ്ട്രോങ്ങിനെയും മറ്റ് ബഹിരാകാശ യാത്രികരെയും ചന്ദ്രനിലെത്തിച്ച അപ്പോളോ ദൗത്യങ്ങൾക്കായി അമേരിക്ക അതുവരെ ചെലവാക്കിയത് 2,00,000 കോടി രൂപയായിരുന്നു. നാസയുടെ ചൊവ്വാ ദൗത്യമായ മാവേൻ പദ്ധതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ മംഗൾയാൻ പദ്ധതിയുടെ ചെലവ് വെറും 10% മാത്രമായിരുന്നു. എന്നിട്ടും മംഗൾയാൻ നമ്മൾ വിജയമാക്കി. ഇന്ത്യയുടെ ചന്ദ്രയാൻ 2-വിനായി ISRO ചെലവാക്കിയത് 978 കോടി രൂപയാണ്. എന്നാൽ ചന്ദ്രയാൻ 3-ക്കായി ISRO ചെലവാക്കിയത് 615 കോടി രൂപയാണ്. രാജ്യത്തിന് താങ്ങാനാകുന്ന ചെലവ് കുറഞ്ഞ ബഹിരാകാശ ഗവേഷണ വികസന പദ്ധതിയായിരുന്നു ഇന്ത്യൻ ബഹിരാകാശ സ്ഥാപനമായ ISRO വിഭാവനം ചെയ്തത്. ഇന്ത്യ എങ്ങനെയാണ് ഇത്രയും ചെലവ് ചുരുക്കി ഈ വിജയം നേടിയത് എന്ന ചർച്ചയാണ് ലോകം മുഴുവൻ. സയൻസ് ഫിക്ഷൻ സിനിമയായ ഇൻഡസ്ട്രല്ലാർ നിർമ്മിക്കാൻ ചെലവായത് 1200 കോടി രൂപയായിരുന്നു. അതിന്റെ പകുതി പോലും ചന്ദ്രയാൻ 3-നായി ചെലവായില്ല എന്ന താരതമ്യമാണ് നടക്കുന്നത്. റോക്കറ്റ് കോണുകൾ സൈക്കിളിൽ കൊണ്ടുപോകുന്ന ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ബഹിരാകാശ ദൗത്യങ്ങളിൽ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളോട് മത്സരിക്കാൻ ഇല്ല എന്നായിരുന്നു ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളുടെ പിതാവും ISRO സ്ഥാപകനുമായ വിക്രം സാരാഭായി അന്ന് പറഞ്ഞത്. മറ്റുള്ളവരോട് മത്സരിക്കാൻ നിൽക്കാതെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ISRO മുന്നേറിയത്. അമേരിക്ക 6 തവണ ചെയ്യുമായിരുന്ന പരീക്ഷണങ്ങൾ ഇന്ത്യ വെറും 3 തവണ മാത്രമാണ് ചെയ്തത്. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISRO ചെയർമാനായിരുന്ന G. മാധവൻ നായർ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. US റഷ്യയുടെയും ബഹിരാകാശ ഏജൻസികളെക്കാൾ ഭാരം കുറഞ്ഞ പേലോഡുകളാണ് ഇന്ത്യ വിക്ഷേപിക്കുന്നത്. ഇന്ത്യയുടെ റോക്കറ്റുകളാണെങ്കിൽ വേഗം കുറഞ്ഞതും ശക്തി കുറഞ്ഞതുമാണ്. നിർമ്മാണ ഘടകങ്ങളുടെയും സിസ്റ്റങ്ങളുടെയും രൂപകൽപ്പനയ്ക്കും പരീക്ഷണത്തിനുമായി ഇന്ത്യ കൂടുതൽ ആശ്രയിക്കുന്നത് പ്രാദേശിക വ്യവസായത്തെയാണ്. അതുവഴി ഇറക്കുമതിയിലൂടെ ഉണ്ടാകുന്ന വലിയ ചെലവ് കുറയ്ക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഒരിക്കൽ അടക്കി വാണ ബഹിരാകാശ പരിവേഷണത്തിന്റെ പരിണിതഫലം സാമ്പത്തിക തകർച്ച മാത്രമായിരുന്നു. സോവിയറ്റ് യൂണിയനും അമേരിക്കൻ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരിയും 1950 ബഹിരാകാശത്ത് നടത്തിയ ശീതയുദ്ധത്തിന് വേണ്ടിയായിരുന്നു ആ വലിയ തുക മുടക്കിയത്. മനുഷ്യ നന്മയല്ല, സൈനിക ആവശ്യങ്ങളായിരുന്നു ആത്യന്തിക ലക്ഷ്യം. ദുരഭിമാനം എന്ന് വിളിക്കാവുന്ന ഈ വികാരത്തിന്റെ പേരിൽ ശതകോടികൾ മുടക്കി. അവസാനം കൈപൊള്ളി പിന്മാറുകയാണ് ചെയ്തത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ മത്സരം മന്ദഗതിയിലാകുകയും ബഹിരാകാശ ഗവേഷണത്തിന്റെ ദിശ മാറുകയും ചെയ്തു. ഈ കാലയളവിൽ ബഹിരാകാശ രംഗത്തേക്ക് ചുവടുവെച്ച ഇന്ത്യ സ്വന്തം പാത വെട്ടിത്തുറക്കുകയാണ് ചെയ്തത്. രാജ്യത്തിന് ചെലവ് കുറഞ്ഞ ബഹിരാകാശ അധിഷ്ഠിത സേവനങ്ങൾ നൽകാനുള്ള സമർപ്പണങ്ങൾ പടിപടിയായി വിജയം കണ്ടു. ആഗോള അംഗീകാരങ്ങൾ നേടി. ഇതുവരെ 33 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് 328 ഉപഗ്രഹങ്ങൾ ISRO വിക്ഷേപിച്ചു. ലോകമെമ്പാടുമുള്ള ബഹിരാകാശ സാങ്കേതിക രംഗത്ത് ഒരു ഗെയിം ചേഞ്ചറാണിത്. ഇന്ന് അമേരിക്കയും ബ്രിട്ടനുമെല്ലാം ഉപഗ്രഹ വിക്ഷേപണത്തിന് ഇന്ത്യയെ ആശ്രയിക്കുന്നു. ആർഭാടങ്ങളുടെ റോക്കറ്റ്, ഉപഗ്രഹ വിക്ഷേപണ പരിപാടികൾ ഉപേക്ഷിച്ച് ചെലവ് കുറഞ്ഞ ഗവേഷണങ്ങളിലേക്ക് ദിശ മാറാൻ അമേരിക്ക പോലും നിർബന്ധിതമായിരിക്കുന്നു. ഇതോടെയാണ് ഇലോൺ മാസ്കിനെ പോലുള്ള സ്വകാര്യ സംരംഭകർ ബഹിരാകാശ രംഗത്തേക്ക് എത്തിയത്. പിന്നാലെ യൂറോപ്യൻ യൂണിയനും ചൈനയും ഒക്കെ സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ചു. മത്സരം മൂത്തപ്പോൾ ബ്രിട്ടനിലെ SSTL എന്ന കമ്പനി ഇവരെ എല്ലാം കടത്തുപറ്റി ചെറു ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് ISRO ചെലവ് ചുരുക്കൽ സാങ്കേതിക വിദ്യയ്ക്ക് ആഗോള പ്രസക്തി വരുന്നത്.